Mariyam Dairy Farm in the Pudiri video, Kalarkum Sagadam in the video, Namura a farm in the Totted than a side than a cherry or Turitunda given the Namura e family crossing in Obekuna Kaliane, Kabib in e Stalam Poranda Itavula, in the Bithilalam, in the Pombo and Kutilaki, Aga Nasha Kitavula. The pattern than I would in the Stalam Marti, Martenda Itunda, I wonder Namali the Totted than a cherry or shed in Dakirunda. അപ്പോൾ അതിലേക്ക് കുറച്ച് പണികൾ ബാക്കിയുണ്ട് അതിനു മുമ്പായിട്ട് അതിന്റെ വാട്ടർ ബൗൾ ഒക്കെ ഫിറ്റ് ചെയ്യാനുണ്ട് ആ ഒരു വാട്ടർ ബൗൾ ഫിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഷെഡിലേക്കാണ് നമ്മൾ കബീബിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ പണി പൂർത്തിയായില്ല കുറച്ചും കൂടി വർക്ക് ചെയ്യാനുണ്ട് ഇതിൽ വാട്ടർ ബൗളിന്റെ പണിയാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് ഇത് ആദ്യം ഇത്രത്തോളം ഒരു ഇത്രത്തോളം നല്ല ക്ലിയർ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് ചെയ്തതല്ല ഒരു ബക്കറ്റ് വെച്ചിട്ട് ആ പുറത്ത് അവിടെ നിന്ന് ഇവിടത്തേക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക പമ്പ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ തുടങ്ങിയത് പിന്നെ ഇപ്പോൾ വർക്കൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു നല്ല വൃത്തിയുള്ള ഒരു ഷെഡായി മാറി അപ്പോൾ ഇപ്പോഴേ അത് ഒരു രണ്ട് വാട്ടർ ബോൾ വെക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട് അപ്പോൾ ഇതിൻ്റെ കാര്യമായ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം കബീബ് കുത്തി കൊമ്പുകൊണ്ട് കുത്തി അളക്കുന്നതുകൊണ്ട് ഒരു 9-10 inches വരുന്ന ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഈ കോൺക്രീറ്റ് ഈ ഭാഗം കട്ട് ചെയ്തിട്ട് വേണം ഇതിൽ വാട്ടർ ബൗൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ ഫാം തുടങ്ങുമ്പോൾ നല്ലോണം ആലോചിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക കാരണം ക്ഷീര കർഷകരുടെ നട്ടലൊടിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ മൊത്തത്തിൽ നടക്കുന്നത് അതായത് പാലിന് വില കുറവും അതുപോലെ തീറ്റക്കലും അമിതമായ വില കൂടുതലും അതുകൊണ്ട് ഏകദേശം ആൾക്കാരൊക്കെ ഇത് മതിയാക്കി നിർത്തി പോയിട്ടുള്ളത് ആരും തന്നെ ഈ യൂട്യൂബിലെ ഈ കളർഫുള്ളായിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ഇതിന് ഇറങ്ങാൻ നിൽക്കുക നന്നായിട്ട് ഇറങ്ങുന്നവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള കർഷകർക്ക് ചോദിച്ചിട്ട് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനത്തെ ഓരോ മേഖലയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക നമ്മളെ ഈ ചെയ്യുന്ന വീഡിയോ നമ്മളെന്നല്ല അധികം ആൾക്കാരും ഈ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടായിരിക്കും ഇങ്ങനൊരു സെറ്റപ്പിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എല്ലാവരും ലാഭം എന്ന് പറഞ്ഞ ലാഭമായിട്ട് ഇപ്പോൾ ഇപ്പോഴല്ല കുറേ മുമ്പായിട്ട് തന്നെ ഇത് ലാഭമുള്ള ഒരു കേസൊന്നുമല്ല പിന്നെ ഇത് കണ്ടിട്ട് ആസ്വദിക്കുക സന്തോഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലെല്ലാം ഇറങ്ങുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആ ഒരു സമാധാനത്തിൽ അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്താണെന്ന് ഇതൊരു പ്രോഫിറ്റ് ഒരു ലാഭമായിട്ടൊന്നും ഈ ഒരു ബിസിനസ് കണ്ടുകൂടാ ഇന്നലെ തന്നെ നല്ലൊരു ഷോക്ക് കിട്ടി ഇത് ഈ പറഞ്ഞ പോലെ ഗോതമ്പ് തവിടാണ് ഞാൻ 10 ചാക്ക് ഇന്നലെ എടുക്കാൻ പോയാൽ ഞാൻ 8 ചാക്ക് എടുത്തിട്ടാണ് വന്നത് ഒരു ചാക്കുമ്പോൾ തന്നെ 200 രൂപയാണ് അധികം വന്നത് അങ്ങനെ 1600 രൂപേൻ്റെ ഷോക്ക് ഇന്നലെ തന്നെ കിട്ടി മറ്റൊരു കാര്യം പറയാനുള്ളത് നമ്മൾ പുറത്തുനിന്ന് വില കൊടുത്ത് വാങ്ങുന്ന ഈ പൈനാപ്പിൾ ഇല അതുപോലെ പച്ചപ്പുല്ല് ഈ വൈക്കോലായരും ഇതൊന്നും കൊടുത്തിട്ട് ഒരു വിധത്തിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചെയ്തു വരുന്നത് ഈ റോഡരികിലുള്ള കാട്ടുപുല്ലൊക്കെ അരിഞ്ഞു കൊണ്ടുവരും എന്നിട്ട് ഈ കീഴാരികൾക്ക് അതുപോലെ കറവിയില്ലാത്ത പശുക്കൾക്കൊക്കെ അങ്ങനത്തെ പുല്ലാണ് കൊടുക്കുന്നത് മറ്റു കറവുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഫാമിലും അതുപോലെ ഫാമിൻ്റെ വെളിയിലും ആയിട്ട് കുറച്ച് തീറ്റപ്പുള്ള കൃഷി ചെയ്യുന്നുണ്ട് CO3 അതുപോലെ സൂപ്പർ നേപ്പറൊക്കെ അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ട് ഈ കറവുള്ള പശുക്കൾക്ക് അത് കൊടുക്കാറാണ് പതിവ് ഫാമുമായി ബന്ധപ്പെട്ട് മണിക്കൂർ കണക്കിന് സംസാരിക്കാനുള്ള വിഷയമുണ്ടാവും അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു ഓട്ടോമാറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അപ്പോൾ അതിൻ്റെ വർക്ക് നമുക്ക് ചെയ്യാൻ പോവാണ് അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതിൻ്റെ വർക്ക് ചെയ്യുന്നതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.